ശ്രീ ജോസഫ് സി മാത്യു, ഈ പറയുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഡിസ്കസ് ചെയ്യുന്നു. പക്ഷെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ ഏതാണ് ഏട്ടന്റെ പീഡിയെന്ന് ചോദിക്കേണ്ടി വരുന്നത് ഒരു ഗതികേടിൽ നിന്നുകൊണ്ടാണ്. അതായത് ജനാധിപത്യത്തിൽ ചോദ്യങ്ങൾക്കിടമുണ്ട് എന്ന് പറയുന്ന അടിസ്ഥാനപരമായ വിശ്വാസം, അതിനെതിരെ നിന്നുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ആ ചോദ്യങ്ങൾ ചോദിക്കേണ്ടവർ ഏട്ടന്റെ പീഡിയയിൽ പോയി ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തെ ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളത് ജനങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ കൂടെ തെളിവല്ലേ? ഈ പറയുന്ന ആളുകളും ജനപ്രതിനിധികളല്ലേ? ഇവരെ ആരാണോ അധികാരത്തിൽ എത്തിച്ചത് അവരിൽ ഒരു ഭാഗം തന്നെ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷത്തിലെ അംഗങ്ങളെയും തിരഞ്ഞെടുത്തിട്ടില്ലേ? ഈ ചോദ്യങ്ങൾ, ഈ കാഴ്ചപ്പാട്, ഈ മാനസികാവസ്ഥ ഏത് നീതിബോധം വെച്ച് അളക്കാൻ കഴിയുന്നതാണ്? അത് ഞാൻ കരുതുന്നത് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു വലിയ വിഷമസന്ധിയുണ്ട്. അതായത് ഈ റോഡ് നീളെ ഇങ്ങനെ ക്യാമറകളും പോസ്റ്റും നാട്ടിക്കഴിഞ്ഞു, ജനങ്ങളോട് ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ സർക്കാർ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഭരണകക്ഷി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായൊരു മൗനം, ഇത്ര ദിവസങ്ങൾ ഉണ്ടായൊരു മൗനം തീർച്ചയായിട്ടും ഈസ് ഡെഫനിങ് എന്ന് നമ്മൾ പറയുന്നത് പോലെ കാതടപ്പിക്കുന്നതാണ്. ഇവർ ശ്രീ എ കെ ബാലൻ മന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞു അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ മന്ത്രി മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു. തെറ്റാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പാണ്. ഗതാഗത വകുപ്പിൻ്റെ മന്ത്രിമാർ അന്ന് ചുമതലയുണ്ടായിരുന്ന മന്ത്രി ശ്രീ ശശീന്ദ്രനും ഇന്ന് ചുമതലയുള്ള ശ്രീ ആൻ്റണി രാജുവും ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പകരം കെൽട്രോണിൻ്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള രീതിയിൽ ശ്രീ രാജീവ് വന്നിട്ട് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് പരിശോധിക്കാം, അങ്ങനെ ഇപ്പോഴാണ് ഉയർന്നു വന്നത്, പരിശോധിക്കാം, കെൽട്രോൺ ഒരു മഹത്തായ സ്ഥാപനമാണ്, അവർക്ക് മറ്റ് സ്ഥലങ്ങളിൽ കിട്ടുന്ന ഓർഡറുകൾ ഇല്ലാതാക്കുന്ന രീതിയിൽ ആരോപണം ഉന്നയിക്കരുത്, ഇവരൊക്കെ അങ്ങനെ ചെയ്യുമോ, എന്നാലും വിവരങ്ങൾ ഇപ്പോഴാണ് മുന്നിൽ വന്നത്, പരിശോധിക്കാം, ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഇത് ഈ മന്ത്രിമാരെല്ലാം പറയുന്നത് കളവാണ്. കളവെന്ന് പറയുന്നത് പബ്ലിക് ഡൊമൈനിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് മാത്രം പറയുന്നതല്ല, ഫൈനാൻസിൻ്റെ ഉൾപ്പെടെയുള്ള നോട്ട് ഫയലുകൾ നിങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമാകുന്ന കാര്യം അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനോട് നിരവധി തവണ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു ഇത് ക്രമവിരുദ്ധമാണ്, ഈ കാര്യങ്ങൾ പരിശോധിക്കണം എന്ന് പറഞ്ഞു. അവസാനം ഈ സർക്കാരിൻ്റെ ഉത്തരവ്, ഇതിനെല്ലാം ഒരു പോസ്റ്റ് റാറ്റിഫിക്കേഷൻ കിട്ടുന്നത് ഈ ഏപ്രിൽ മാസം 18-ാം തീയതിയാണ്. ആ ഉത്തരവ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിചിത്രമാണ്. കാരണം ഇതൊക്കെ ചെയ്തു പോയതുകൊണ്ട്, ഗതാഗത കമ്മീഷണറുടെ ഉത്തരവുകൾ ഇനി റദ്ദാക്കാൻ കഴിയാത്തത് കൊണ്ട്, അങ്ങനെ റദ്ദാക്കാൻ കഴിയാത്ത രീതിയിൽ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഉത്തരവ് ഇറക്കിയെങ്കിൽ ആ ഗതാഗത കമ്മീഷണർ വീട്ടിൽ പോയിരിക്കണം, അല്ലെ ഏട്ടൻ്റെ പീഡിയയിലിരിക്കണം. ഇത് രണ്ടും ഇല്ലാതെ അദ്ദേഹം ഗതാഗത കമ്മീഷണറായിട്ട് തുടരുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഗതാഗത കമ്മീഷണർക്ക് മുകളിൽ ആരുടെയോ ഇംഗിതത്തിന് അനുസരിച്ചാണ് അദ്ദേഹം ഉത്തരവിറക്കിയതെന്നാണ്. അല്ലാതെ ഉദ്യോഗസ്ഥരെ ഭരിക്കാൻ ഏൽപ്പിക്കുകയല്ലോ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടാകുക. ഇങ്ങനെ ഒരു സർക്കാർ ഉത്തരവ് അസാധാരണമാണ്. അങ്ങനെ ഇനി നിവൃത്തിയില്ലാത്തത് കൊണ്ട് ജനങ്ങളുടെ മേളിൽ ഇങ്ങനെ ഒരു ഫൈൻ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ബാധ്യത താങ്ങേണ്ട ഒരു സ്ഥിതി കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരിൽ നിന്ന് ഈ പണം ഈടാക്കുക തുടങ്ങിയ ഒരുപാട് നടപടികളാണ് സാധാരണഗതിയിൽ സാധാരണക്കാർ ആഗ്രഹിക്കുന്നത്. അതിനു പകരം അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതിനുവേണ്ടി ഇത്രയധികം പണം ചെലവഴിക്കാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറയുമ്പോൾ ആരോടാണ് കമ്മിറ്റ്മെന്റ്? ശ്രീ ജോസഫ് സി മാത്യു, അത് ഞാൻ ചോദിക്കുന്നത് കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു വിഷയം തീർച്ചയായിട്ടും പ്രസക്തമായ ചോദ്യമാണ്. അതിനപ്പുറത്ത് കെൽട്രോണിനെ പോലെ വളരെ പരിണിത പ്രജ്ഞരായിട്ടുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരടങ്ങുന്ന കെൽട്രോൺ, അതേപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഇതര ചുമതലക്കാരായിട്ടുള്ള IASകാരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ ഇത് ചെയ്യാൻ കഴിയില്ല എന്നും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നിരന്തരം എതിർക്കുമ്പോൾ ഇതുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്നും അറിയാൻ വയ്യാഞ്ഞിട്ടാണോ അവരെന്തുകൊണ്ട് മുന്നോട്ട് പോയി? ഈ സർക്കാർ ഉത്തരവ് പുറകെ വന്നോളും എന്നും ഈ മുന്നറിയിപ്പുകളെ മുഴുവൻ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നും
ഇവർക്ക് ഏത് ഭാഗത്ത് നിന്ന് ഉറപ്പ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അവിടെയാണ് നേരത്തെ പറഞ്ഞ ബാക്കി ചോദ്യങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് ഈ പുതിയ കമ്പനിക്ക് പിറന്നു വീഴുന്ന ഉടനെ സർക്കാരിൻ്റെ പ്രോജക്റ്റുകളെല്ലാം കിട്ടുക? 10 വർഷം പ്രവൃത്തി പരിചയമുള്ള ആൾക്കാർ മാത്രം ചെയ്യേണ്ടത് എന്ന് സർക്കാർ വിലയിരുത്തുന്ന പദ്ധതി ഒരാൾക്ക് കൊടുക്കുക, അവരിത് ഇന്നലെ ജനിച്ച കമ്പനിക്ക് മറിച്ചു കൊടുക്കുക. അത് ഒരു പദ്ധതിയിലാണെങ്കിൽ അതൊരു വീഴ്ച എന്ന് പറയാം. ഒരേ കമ്പനിക്ക് തന്നെ വീണ്ടും വീണ്ടും ഈ ഞാൻ പറഞ്ഞ പോലെ പുതിയ കമ്പനിക്ക് തന്നെ വീണ്ടും വീണ്ടും ഈ പദ്ധതികൾ കിട്ടുമ്പോൾ, സർക്കാർ പദ്ധതികൾ മാത്രം കിട്ടുമ്പോൾ, കോടിക്കണക്കിന് രൂപയുടെ കിട്ടുമ്പോൾ, അതിലൊരു അസ്വാഭാവികത ജനത്തിന് തോന്നിയാൽ അത് അങ്ങനെ തോന്നുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? ഞാൻ മാധു, ഈ നോട്ട് ഫയല് മാത്രം ഒന്ന് ചുരുക്കമായിട്ട് ഒരു 2-3 കാര്യങ്ങൾ പറയാം. 1/14/8/2019 ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുകയാണ്, അത് 2019 ടെൻഡർ വിളിച്ച് മാത്രമേ ഏജൻസിയെ തീരുമാനിക്കാൻ പറ്റൂ. പ്രിൻസിപ്പൽ സെക്രട്ടറി പറയുന്നു കെൽട്രോണിന് കൊടുക്കാം, അത് കാരണം ഇത് പെട്ടെന്ന് നടക്കും എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ട്രാൻസ്പോർട്ട് പറയുകയാണ്. പക്ഷേ അങ്ങനെ പറ്റില്ല, ടെൻഡർ വിളിച്ചേ കൊടുക്കാൻ പറ്റൂ എന്ന് ഫൈനാൻസ് പറയുകയാണ് നോട്ട് ഫയലിലെ പാരാ 74. അതിനുശേഷം 29/2/2020 ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻ്റ് വീണ്ടും പറയുകയാണ്, ഞാനത് മുഴുവൻ പറയുന്നില്ല, കെൽട്രോണിനെ ഇഫ് കേപ്പബിൾ ക്യാൻ ബി കൺസിഡേർഡ് എസ് PMC എന്നിട്ട് 4 orders എന്ന് പറഞ്ഞാണ് 29/2/2020 അത് വിടുന്നത്. 9/5/2022 അവർ പറയുന്നു ഗവൺമെൻറ് ഓർഡർ 134/2020 പ്രകാരം ചുമതലപ്പെടുത്തിയതിൽ നിന്ന് വിരുദ്ധമായി, ഇതിന് വിരുദ്ധമായാണ് കെൽട്രോൺ എല്ലാ പ്രവൃത്തിയും ചെയ്തതായി കാണുന്നത്. കെൽട്രോണിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള റിമാർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ക്യാബിനറ്റിലേക്ക് ഇത് പോകുന്നതിന് തൊട്ട് മുമ്പ്, ഈ 2023 പോകുന്നതിന് തൊട്ട് മുമ്പ് ഇതിനെ സമ്മറൈസ് ചെയ്തുകൊണ്ട് അവരെഴുതുകയാണ്, ഇറ്റ് ഈസ് സീൻ ദാറ്റ് ദി അഗ്രിമെൻറ്റ് എക്സിക്യൂട്ടഡ് ബൈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് റെപ്രസെൻറ്റഡ് ബൈ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആൻഡ് കെൽട്രോൺ ഈസ് ഇൻ കോൺട്രാവെൻഷൻ ടു ദി ഗവൺമെൻറ് നോംസ് ഇഷ്യൂഡ് അസ് പെർ ഗവൺമെൻറ് ഓർഡർ നമ്പർ 108/2018 ഫൈനാൻസ്. 2, ഗവൺമെൻറ് ഹാഡ് ഡയറക്ടഡ് ഓൾ PMC ഏജൻസീസ് ടു എക്സിക്യൂട്ട് ദി വർക്ക്സ് കോൺട്രാക്ട് എസ് ട്രൈപാർട്ടിയേറ്റ് അഗ്രിമെൻറ്റ് വിത്ത് ദി ക്ലൈൻ ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് ദി ലോവസ്റ്റ് ബിഡർ വിത്ത് പേയ്മെൻറ്റ് ടു ബി അഫക്റ്റഡ് ബൈ ക്ലൈൻ ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിൽ ഗതാഗത വകുപ്പ് ഓൺ ദി അഡ്വൈസ് ഓഫ് ദി PMC, അല്ലാതെ കെൽട്രോൺ അല്ല. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കെൽട്രോണും ഇവരും കൂടെ ചേർന്നുള്ള ഒരു ട്രൈപാർട്ടിയേറ്റ് അഗ്രിമെൻറ്റ് മാത്രമേ പാടുള്ളൂ എന്നും പേയ്മെൻറ്റ് പോകേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ കമ്പനിക്കാണെന്നും അല്ലാതെ PMC അതിൽ റോളില്ലെന്നും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുകയാണ്. ഇത് പണ്ട് പറഞ്ഞതല്ല, ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് ഇൻ ദിസ് കേസ് ദ എഗ്രിമെൻറ്റ് ഈസ് എക്സിക്യൂട്ടഡ് ബിറ്റ്വീൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് കെൽട്രോൺ ഫോർ 235 crores വിച്ച് ഈസ് ഹൈലി ഇറഗുലർ. നമ്മൾ പറയുന്നതല്ല. ഫർദർ പിന്നെ ഫൈനാൻസ് മാനേജ്മെൻറ്റ് മറ്റേ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സർവീസിനെ കുറിച്ചും തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ സർക്കാരിൻ്റെ രേഖകളിൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതൊന്നും അറിഞ്ഞില്ല. പ്രതിപക്ഷം രാവിലെ എഴുന്നേറ്റ് ഓരോന്ന് പറയുന്നതാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിമാരുൾപ്പെടെ വന്ന് പുറത്ത് കളവ് പറയുന്നത് ആരെ പറ്റിക്കാനാണ്? വിവരാവകാശമുള്ള നാടാണിത്, ഞങ്ങൾക്കിതെല്ലാം കാണാനുള്ള അവകാശമുണ്ട്. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അന്ന് ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്തു പറയും? അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ എൻ്റെ LDF സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, LDFനെ കൂടുതൽ കൂടുതൽ കെണിയിലകപ്പെടുത്തുന്ന മറുപടികളിലേക്കാണ് ഇവരെല്ലാവരും പോകുന്നത്. മൗനമായിരിക്കുന്നവർക്ക് അത് അറിയാവുന്നത് കൊണ്ടാണ് മൗനമായിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് റദ്ദ് ചെയ്യുകയാണ് LDFനും CPIMനും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി.